ഹലോ ഫ്രണ്ട്സ്, മമ്മൂസ് മെസ്സസ് വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പുഡിങ്ങാണ്. നല്ല അടിപൊളി പുഡിങ്ങാണ്. ബൂസ്റ്റ് പൊടി വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നമുക്ക് ഇതിനായി ജലാറ്റിനും ചൈനാഗ്രാസും ഒന്നും തന്നെ വേണ്ട. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനായി ഇതുപോലത്തെ ഒരു 5 രൂപയുടെ ബൂസ്റ്റാണ്. അതൊരു 2-3 ടീസ്പൂണ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു 4 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് ഒരു 1/2 ഗ്ലാസ് പാലും ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കുറച്ചായി പാൽ ഒഴിച്ചെടുക്കാം. നല്ല ചൂടുള്ള പാലാണ്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് തണുക്കാൻ വെക്കാം. ക്രീം വീറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഈ ബൗളും വീറ്റിൻ്റെ ബ്ലേഡും ഫ്രിഡ്ജിൽ വെച്ചതാണ്, തണുക്കാൻ വെച്ചതാണ്. ഇനി 1.5 കപ്പ് വിപ്പിംഗ് ക്രീമും എടുത്ത് നന്നായി ഒന്ന് വീറ്റ് ചെയ്തെടുക്കാം. അതിലോട്ട് ബൂസ്റ്റിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. 2-3 ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. അതിലേക്ക് മധുരം കുറവായതുകൊണ്ട് കുറച്ച് പൊടിച്ച പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി വീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് തണുക്കാൻ വെക്കാം. 4 ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത ബൂസ്റ്റിൻ്റെ മിക്സ്ഡാണ്. ഇനി ബ്രെഡ് ഈ ബൂസ്റ്റിലേക്ക് നന്നായി ഡിപ്പ് ചെയ്യാം. ഒരുപാട് ടൈം ഡിപ്പ് ചെയ്യാൻ പാടില്ല. ബ്രെഡ് പൊട്ടി അലിഞ്ഞ് വീണ് പോകും. എല്ലാ ഭാഗത്തും ഒന്ന് കോട്ട് ചെയ്യുന്ന വരെ ഡിപ്പ് ചെയ്യാം. എല്ലാം അതുപോലെ ഡിപ്പ് ചെയ്ത് വെക്കാം. എല്ലാം അതുപോലെ ലെവലിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ക്രീം ഇതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്തെടുക്കാം. ബാക്കി വരുന്ന അയോളിക്സിൻ്റെ ലിക്വിഡ് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിൽ ഞാൻ ചെറി വെച്ചിട്ടുണ്ട്. ശേഷം ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് തണുക്കാൻ വേണ്ടി വെക്കാം. ഒരു 1/2 മണിക്കൂർ വെക്കാം. ഫ്രിഡ്ജിൻ്റെ നോർമൽ ടാപ്പിൽ വെച്ചാൽ മതി. തണുത്ത് കഴിഞ്ഞാൽ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകുക. നമ്മൾ കേക്കിലൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ചോക്ലേറ്റ് ഇങ്ങനെ പൊടിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്ന പോലെ ഒന്ന് ഇട്ടതാണ്. ഇങ്ങനെ ഇടുന്നൊന്നും ഒരു നിർബന്ധമില്ല. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കുട്ടികൾക്കും എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടമാകും. അങ്ങനെ എന്തെങ്കിലും ഫങ്ഷൻ വരുമ്പോഴും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു പുഡിങ്ങാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് ആരും പറയത്തില്ല. കഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുണ്ടാക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണം. എന്നാൽ നമുക്ക് മറ്റൊരു വീഡിയോയിലോട്ട് കാണാം. ഓക്കെ, ബൈ, താങ്ക് യു.